What's up YouTube? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓൾഡ് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയത്. ഈ തവണ നമ്മളൊരു പുതിയ പേൾ തേടി പോവാണ്. So let's go. നിങ്ങൾ ലാസ്റ്റ് വീക്ക് ഞങ്ങൾ കാണിച്ച സ്ഥലത്ത് വന്നെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ സ്ഥലത്ത് വരാതിരിക്കരുത്. ഇതൊരു 5 മിനിറ്റേ ഉള്ളൂ നമ്മൾ ലാസ്റ്റ് കാണിച്ച ഓൾഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. പക്ഷേ ഇത് ഭയങ്കര കിടില സ്ഥലമാണ്. അപ്പം പോരും. അപ്പോൾ നമ്മൾ വന്നേക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിക്ക് അകത്ത് തന്നെ ഒരു കാടുണ്ട്. മംഗളവനം എന്ന് പറയും. ഇതൊരു ബേർഡ് സാങ്ച്വറി ആണ്. അപ്പം അവിടെയാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ചുമ്മാ ഒന്ന് ചുറ്റി കടന്ന് കാണാം. ഓക്കെ. നമ്മുടെ ഹൈക്കോർട്ടിൻ്റെ തൊട്ട് ബാക്കിൽ 2.47 ഹെക്ടാർ ഏക്കേഴ്സ് ഓഫ് ഫോറസ്റ്റ്. വാട്ട്? നമ്മുടെ മംഗളവനം ദ ഗ്രീൻ ലങ് ഓഫ് കൊച്ചിൻ എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാ? ഈ തിരക്കേറിയ സിറ്റിയിലെ പൊല്യൂഷൻ മൊത്തം വലിച്ചെടുക്കുന്ന ഒരു ഫോറസ്റ്റ് അല്ലേ. മാത്രമല്ല ഇവിടെ ഒരുപാട് വെറൈറ്റി ഓഫ് സ്പീഷീസ് ഓഫ് ബേർഡ്സിനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം നിങ്ങളൊരു ബേർഡ് വാച്ചർ ആണെങ്കിൽ നിങ്ങൾ ഷുവറായിട്ട് ഈ സ്ഥലം വിസിറ്റ് ചെയ്തിരിക്കണം. പിന്നെ ജോഗ് ചെയ്യാൻ ഈ സ്ഥലത്ത് വരാട്ടോ. രാവിലെയൊക്കെ വന്നാൽ സൂപ്പറായിരിക്കും. ഈ മംഗളവനത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളുടെ ഫസ്റ്റ് റെയിൽവേ സ്റ്റേഷനും സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിനെ ഒരു മെയിൻ ട്രേഡ് പോയിന്റ് ആക്കിയതും ഈ ഒരു സ്ഥലമാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്ന മഹാരാജാവില്ലേ, ഇതാട്ടോ പുള്ളി. യൂത്ത് മൊത്തം വിചാരിക്കുന്നുണ്ടാവും ഇതൊരു ഫോട്ടോ സ്പോട്ട് ആണോ എന്ന്. അതെ, ഇതൊരു ഇൻസ്റ്റാഗ്രാം സ്പോട്ടാണ്. നമ്മുടെ സുവേജ് ട്രീറ്റ്മെൻറ്റ് ജനറലി മോശമായതുകൊണ്ട് നമ്മുടെ ഗ്രീൻ ലങ് കൊച്ചിയുടെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൊച്ചിയുടെ ശ്വാസകോശം നമ്മൾ തന്നെ വേണം രക്ഷിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു തോട്ടോടുകൂടി അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പയ്യെ നമ്മുടെ ട്രാവൽ പോവുകയാണ്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന പേൾസ് ഉണ്ടെങ്കിൽ ലെറ്റ് us know in the comments. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഞങ്ങളിതാ അടുത്ത പേൾ തേടി പോവാണ്. Till next week, take care. Bye.